ഓം ശ്രീ ഗണേശാചാരദാ ഗുരുഭ്യോ നമഃ. വൈശാഖമാത്മ്യം കിളിപ്പാട്ട് ഏകവിംശോധ്യായം. ഗോവിന്ദ ഹരീ ജയ, ഗോവിന്ദ ഹരീ ജയ, ഗോവിന്ദ ഹരീ ജയ, ഗോവിന്ദ ഹരീ ജയ, ഗോവിന്ദ ശിവരാമദേവദേവേശ കൃഷ്ണ ഗോവിന്ദ പ്രിയശൗരേ ദേവകീസുത ജയ. സർവദേവാത്മകൻ സർവദേവാമയൻ സർവദാ വിഷ്ണുപ്രിയൻ തുദ്ദശസ്ഥിതൻ മാധവനോടു വിപരീത ഭാവമായി ഏതുമേ ചെയ്വീല കേൾപ്പാനുമില്ലഹോ. വൈഷ്ണവന്മാരെ കുറിച്ചു വാത്സല്യവും തൽപ്രിയനാകിൽ കരസ്ഥിതം മോക്ഷവും. ശില്പുമാനെത്രയും ഇഷ്ടൻ സദാമതൻ പൂർവഗന്ധാനുഗമായി ലിംഗം വിട്ടു. ദുർവീകര ബലമെന്ന പോലെ നരൻ നാരായണ പദം പ്രാപിക്കും അവ്യയം. സാരം ഹരേരതി പ്രാജ്ഞ സദാചരം ശംഖോക്തി കേട്ടു ചോദിച്ചു കിരാതനം. പങ്കജാക്ഷ പ്രിയന്മാരവർ തന്നുടെ ചൊല്ലുള്ള മഹാത്മ്യങ്ങൾക്കറിവില്ല. ചൊല്ലുക എന്നതിൻ കാരണമെന്നതും അപ്പോളരുൾ ചെയ്തു കേൾക്ക നീ എങ്കിലോ. കൽപ്പേറുമീ ഭുവന പ്രാണനായകൻ അശ്വമേധാർത്ഥം പുരാ സുഗംഗാതടേ വിശ്വംഭരം മുഴുതാൻ ഹലേന തഥാ പുറ്റിനകത്തു സമാധി നിരതനായി മുട്ടും തപസ്സു ചെയ്യുന്ന മുനിയുടെ കണ്ഠദേശേ കുടികൊണ്ടപ്പോൾ ഉണ്ടായൊരിണ്ടൽ പൂണ്ടാശു കോപേന കണ്വ മുനി. ഇന്നോ മുതൽ ജഗൽ പ്രാണകീർത്തി പ്രഭ മൂന്നു ലോകത്തിലും ഇല്ലാതെയാകുന്നാൻ. ഗന്ധവാഹൻ ബലാൽ ഇങ്ങനെ കേട്ടപ്പോൾ ചിന്തിച്ചു ചൊല്ലിനാൻ കണ്വ മുനിയോട്, വീതാപരാധനാമെന്നെ ശപിച്ച നീ ബോധഹീനം ഗുരുദ്രോഹിയായി വർത്തിക്ക. കോപം സഹിയാൻ ഇരുവരും അന്യോന്യം ശാപമിട്ടാനതു കാരണമായിപ്പോൾ. ഗൂഢമായി മാറുത കീർത്തി അറിഞ്ഞാലും പ്രൗഢനല്ലായികയുമല്ല സമീരണൻ. ഇത്തം കിരാതനോടു അമ്മുനി ചൊല്ലിനാൻ അധ്യായവും ഇരുപത്തൊന്നു ചൊല്ലിനേൻ. ഇതി വൈശാഖ മഹാത്മ്യേ ഏകവംശോധ്യായ. ഗോവിന്ദ ഹരേ ജയ, ഗോവിന്ദ ഹരേ ജയ, ഗോവിന്ദ ഹരേ ജയ, ഗോവിന്ദ ഹരേ ജയ, ഗോവിന്ദ ശിവരാമദേവദേവേശ കൃഷ്ണ ഗോവിന്ദ പ്രിയശൗരേ ദേവകീസുതാ ജയ. ഓം ശ്രീ മഹാവിഷ്ണുവേ നമോ നമഃ.